ജിസ് കിച്ചൺ വ്ളോഗ്സിലേക്ക് സ്വാഗതം. എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് കോമ്പിനേഷൻ ഡിഷാണ്, വൺ ദോശയും ഉള്ളങ്കി ചട്നിയും. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാനിട ഒരു ബൗളിലേക്ക് 1/2 കപ്പ് പച്ചരി നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് നല്ലോണം മുങ്ങിക്കിടക്കുന്ന ഭാഗത്തിന് വെള്ളമൊഴിച്ച് 5-6 മണിക്കൂർ കുതിർത്ത് വെക്കാം. പച്ചരിയും ഉലുവയും കുതിർത്ത് വെച്ചത് 5 മണിക്കൂറിന് ശേഷം കഴുകി വെള്ളം ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇതിനെ അരച്ചെടുക്കാൻ വേണ്ടി മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഇതിലേക്ക് 1/2 കപ്പ് ഫ്രഷ് തേങ്ങ ചിരകിയത് ചേർക്കാം. ഇത് 1/2 കപ്പ് അവല് കുറച്ച് വെള്ളമൊഴിച്ച് 5 മിനിറ്റ് കുതിർത്ത് വെച്ചതിന് ശേഷം വെള്ളം ഊറ്റിക്കളഞ്ഞാണ് ഇതിന്റെ കൂടെ ചേർക്കാം. ഇനി ഇതിലേക്ക് ഇത് മുങ്ങിക്കിടക്കുന്നതിന്റെ കുറച്ച് താഴെ ഭാഗം ലെവൽ വരെ വെള്ളമൊഴിച്ച് നന്നായി അരച്ചെടുക്കാം. വെള്ളം അധികമാവാൻ പാടില്ല. എല്ലാം കൂടെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനൊരു ബൗളിലേക്ക് മാറ്റാം. ഇത്ര കട്ടിക്കാന്ന് അരച്ചെടുത്തിട്ടുള്ളത്. അരച്ചെടുത്ത മാവെല്ലാം ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിൽ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. മാവ് മാക്സിമം മിക്സിയുടെ ജാറിന്ന് കൈകൊണ്ട് തന്നെ തുടച്ചെടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ 1-2 ടീസ്പൂൺ മിക്സിയുടെ ജാറ് കഴുകി വെള്ളം ചേർക്കാം. വെള്ളം ചേർക്കുന്നെങ്കിൽ നല്ലോണം ഇളക്കി മിക്സ് ചെയ്യണം. അതുപോലെ ഉപ്പ് ഞാൻ ഇപ്പം ചേർക്കുന്നില്ല, വേണ്ടുന്നവർക്ക് ഇപ്പം ചേർക്കാം. ഞാൻ ചുടുന്ന സമയത്ത് ഉപ്പ് ചേർക്കുന്നുള്ളൂ. ഇതിനി അടച്ച് 8 മുതൽ 10 മണിക്കൂർ വരെ പൊങ്ങി വരാൻ വേണ്ടി മാറ്റിവെക്കാം. ഇപ്പോ വൺ ദോശക്ക് മാവ് അരച്ച് വെച്ചിട്ട് ഏകദേശം 10 മണിക്കൂറിനടുത്തായി. മാവപ്പം നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതായത് കാണുമ്പോൾ മനസ്സിലാവുക നല്ലോണം പൊങ്ങി വന്നിട്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കടുക് താളിച്ച് ചേർക്കണം. ഒരു പാനില് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി 1/2 ടീസ്പൂൺ കടുകും 1/2 ടീസ്പൂൺ ഉഴുന്നുപരിപ്പും 2 പച്ചമുളക് മുറിച്ചതും കുറച്ച് കറിവേപ്പില മുറിച്ചതും ചേർത്ത് താളിച്ചെടുക്കാം. ഇപ്പോ കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് ഇത് മാവിലേക്ക് ചേർക്കാം. ഇതിന് നല്ലോണം ഇളക്കി മിക്സ് ചെയ്യാം. ഇതിന് ചുട്ടെടുക്കാൻ വേണ്ടി അടുപ്പത്ത് ഒരു ചീരച്ചട്ടി വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ വരട്ടി കൊടുക്കാം. എണ്ണ ചൂടാവുമ്പോൾ മാവിൽ നിന്ന് ഒരു തവിയുണ്ട് കോരി ഇതിലേക്ക് ഒഴിക്കാം. ഇത് അടച്ച് വേവിച്ചെടുക്കാം. തീ കുറച്ച് വെക്കണം. ഇപ്പോ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി തിരിച്ചിട്ട് ബാക്കി വേവിച്ചെടുക്കാം. ഇതിന്റെ സൈഡിൽ കുറച്ച് എണ്ണ വെച്ച് തിരിച്ചിട്ടു കൊടുക്കാം. ഇപ്പൊ മറ്റേ സൈഡും പാകത്തിന് വെന്തിട്ടുണ്ട്. ഇതിന് പുറത്തേക്ക് എടുക്കാം. ബാക്കിയുള്ള മാവും കൂടെ ഇതേപോലെ ചുട്ടെടുക്കാം. ബൺ ദോശ എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഇതാണ്ടോ നല്ല സൂപ്പർ സോഫ്റ്റ് ആണ്. ഇതാ കണ്ടോ, സൂപ്പർ സോഫ്റ്റ് ആണ്, നല്ല ടേസ്റ്റ് ആണ്. ഇനി ബൺ ദോശക്ക് സൈഡ് ഡിഷ് ആയിട്ട് ഒരു മുള്ളങ്കി ചട്നി ഉണ്ടാക്കാം. ഞാനിട ഒരു മുള്ളങ്കി എടുത്തിട്ടുണ്ട്. ഇത് തൊലി കളഞ്ഞ് മുറിച്ചെടുക്കണം. മുള്ളങ്കി ചെറുതായി മുറിച്ച് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി അടുപ്പത്ത് ഒരു പാനില് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി 1/2 ടീസ്പൂൺ കടലപ്പരിപ്പും 1 ടീസ്പൂൺ ഉഴുന്നുപരിപ്പും 2 വറ്റൽമുളകൂട്ട് വറുത്തെടുക്കാം. ഞാനിപ്പോ പിരിയൽ മുളക് എടുത്തിട്ടുള്ളത്. എരിവധികം വേണ്ടുന്നവര് സാധാ മുളകും കൂടെ എടുക്കാം.
ഇപ്പൊ ഇത് വറുത്തിട്ടായിട്ടുണ്ട്. ഉഴുന്ന പരിപ്പിന്റെയും കടലപ്പരിപ്പിന്റെയും കളർ മാറി നല്ല മണം വരുന്നുണ്ട്. അതാണ് പാകം. ഇതിനി തീ ഓഫ് ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി പാൻ വീണ്ടും ചൂടാക്കി ഒരു ടീസ്പൂൺ കൂടെ എണ്ണ ഒഴിച്ച് ഒരു 8 ചെറിയ ഉള്ളി മുറിച്ചതും 5 അല്ലി വെളുത്തുള്ളി മുറിച്ചതും മുള്ളങ്കി മുറിച്ചതും ഇട്ട് വഴറ്റാം. ഇത് തീ കുറച്ച് ഏകദേശം ഒരു 2 മിനിറ്റ് വഴറ്റിയ ശേഷം ഈ മുള്ളങ്കിരെ ഉള്ളൊന്ന് പോകാൻ വേണ്ടിയിട്ട് അടച്ച് ഒരു 2-3 മിനിറ്റ് വെക്കാം. ഇപ്പോ അടച്ച് മുള്ളങ്കി പോകാൻ വെച്ചിട്ട് ഏകദേശം 2-3 മിനിറ്റ് കഴിഞ്ഞു. ഇപ്പൊ പാകത്തിന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി മുറിച്ചതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി മുറിച്ചതും ഇട്ട് വീണ്ടും 2-3 മിനിറ്റ് വഴറ്റാം. ഇപ്പോ തക്കാളിയും വഴറ്റിയിട്ടായിട്ടുണ്ട്. തക്കാളിന്റെ തൊലി ഇളകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതാണ് പാകം. ഇനി തീ ഓഫ് ചെയ്ത് ഇതൊരു പ്ലേറ്റിലേക്ക് പൊരിമാറ്റാം. ഇത് ചൂടാറുമ്പോൾ മിക്സിയിൽ അരച്ചെടുക്കണം. കടലപ്പരിപ്പും ഉഴുന്നുപരിപ്പും മുളകും വറുത്തെടുത്തത് ഇപ്പം ചൂടാറിയിട്ടുണ്ട്. ഇത് ആദ്യം പൊടിച്ചെടുക്കാൻ വേണ്ടി മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഇത് നന്നായി പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉള്ളിയും തക്കാളിയും മുള്ളങ്കിയെല്ലാം വഴറ്റിയെടുത്തത് ചേർക്കാം. ഇനി ഇതിലേക്ക് 1/2 കപ്പ് ഫ്രഷ് തേങ്ങ ചെറിയത് ചേർക്കാം. കുറച്ച് പുളിവെള്ളം ചേർക്കാം. ഇത് പുളി പിഴിഞ്ഞെടുത്ത വെള്ളമാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. വളരെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നന്നായി അരച്ചെടുക്കാം. വെള്ളം അധികം ചേർക്കേണ്ടത്, കുറച്ച് കട്ടിയായിട്ടുള്ള ചട്നിയാണ്. ഇതിന് നന്നായി അരച്ചെടുക്കാം. ഇപ്പോ എല്ലാം കൂടി നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് കടുക് താളിച്ച് ചേർക്കണം. ഒരു പാനില് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി 1/2 ടീസ്പൂൺ കടുകും 1/2 ടീസ്പൂൺ ഉഴുന്നുപരിപ്പും 1 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ 2 നുള്ള് കായപ്പൊടിയും കൂടെ ചേർത്ത് തീ ഓഫ് ചെയ്ത് ചട്നിയിലേക്ക് ചേർക്കാം. നല്ല സൂപ്പർ ടേസ്റ്റിൽ മുള്ളങ്കി ചട്നി റെഡിയാണ്. ഇതിനി ബൺദോശന്റെ കൂടെ സെർവ് ചെയ്യാം. ബൺദോശ വേറെ പ്ലേറ്റിൽ വിളമ്പാ. ചട്നി ഇതിന്റെ കൂടെ സെർവ് ചെയ്യാം. നല്ല കിടിലൻ ടേസ്റ്റിൽ ബൺദോശയും മുള്ളങ്കി ചട്നിയും റെഡിയാണ്. ഇത് രണ്ടും നല്ല കോമ്പിനേഷൻ ആണ്. ഈ മുള്ളങ്കി ചട്നി നമ്മുടെ സാധാ ദോശക്കും ഇഡ്ഡലിക്കും കൂടെ നല്ല കോമ്പിനേഷൻ ആണ്. എല്ലാവരും ഉണ്ടാക്കി കഴിക്കുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. താങ്ക് യു.